ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടും ഒരു ദിവസത്തെ ഫുൾ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയതിന് കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. ലഞ്ചിന് ഇറച്ചിച്ചോറേനും ഉണ്ടാക്കിയതിന് ആ ദിവസം. അപ്പോൾ അന്നത്തെ ആ ഒരു ഇറച്ചിച്ചോറിൻ്റെ കംപ്ലീറ്റ് റെസിപ്പി ഞാൻ ഇൻക്ലൂഡ് ചെയ്തതിന് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പിന്നെ ഡിന്നറാണെങ്കിലും എല്ലാം. അപ്പോൾ എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറക്കാണ്ട് ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ആക്കുക. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് വെള്ളിയാഴ്ച ചേട്ടാ, അതുകൊണ്ട് തന്നെ രാവിലെയുള്ള ആ ഒരു ഹറി പറയൊന്നുമില്ല. എന്താ പറയുക, ക്ലാസ്സൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ആകെ കിട്ടുന്ന ഒരു റിലാക്സ് മോർണിംഗ് ആണല്ലോ വെള്ളിയാഴ്ച. അപ്പം ഇന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ട്. മെയിനായിട്ട് ഇതുപോലെ കബോർഡിൻ്റെ ഉള്ളിലെല്ലാം സാധനങ്ങളെല്ലാം, അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നും അങ്ങനെ ആയിട്ടൊന്നും ഇല്ല, എന്നാലും എല്ലാം ഇങ്ങനെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാനുണ്ട്. കാരണം ആ ഒരാഴ്ച ഇങ്ങനെ ആ ഒരു തിരക്കിൽ, രാവിലെയുള്ള തിരക്കെല്ലാം അറിയാലോ. അപ്പോൾ അന്നേരം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സാധനങ്ങൾ വെക്കലും പിടിക്കലെല്ലാം ആയിട്ട് എല്ലാം അങ്ങനെ ഇങ്ങനെയല്ല ഉള്ളത്. പിന്നെ നാട്ടിൽ നിന്ന് വന്നേരെ ഞാൻ കബോർഡൊന്നും അങ്ങനെ ക്ലീൻ ആക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പം അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് ഒരു ഓർഡറിലൊന്ന് വെക്കണം. പിന്നെ കുറച്ച് ബോട്ടിലെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം. അങ്ങനെയല്ല ഉണ്ടേനു, അതൊക്കെയാണ് ഇപ്പോൾ രാവിലെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഞാൻ മുന്നേ വ്ലോഗിലെല്ലാം പറഞ്ഞു കേട്ടോ, ബ്രൂവിൻ്റെ ബോട്ടിൽ ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നത് കളയാണ്ട്, അത് ഗ്ലാസ് ബോട്ടിലും കൂടിയാണല്ലോ. അപ്പം നല്ലതല്ലേ, പിന്നെ കാണാനും ആ ഒരു ഗ്രീൻ ടോപ്പുമായിട്ട് നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാനതിങ്ങനെ എടുത്ത് വെക്കുമായിരുന്നു. എന്തെങ്കിലും ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള നല്ലതല്ലേ. പിന്നെ ആദ്യം ഞാൻ ആ ഒരു ബോട്ടിലിൻ്റെ മേലെയായിട്ടേനും സ്റ്റിക്കർ ഒട്ടിച്ചിന്. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടെ നല്ലതും ക്ലീനാക്കാൻ നല്ലതും എല്ലാം ഇതായ ഇതുപോലെ ആ ഒരു ടോപ്പിൻ്റെ മേലെ ഒട്ടിക്കുന്ന ചേട്ടാ. അങ്ങനെ ഞാൻ ഇതാ ഇതുപോലെയുള്ള സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചിന്. എന്നിട്ട് ഇങ്ങനെ ടോപ്പിൻ്റെ മേലെയായിട്ട് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഈ ഒരു സ്റ്റിക്കർ ഞാൻ റോനക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. കാരണം എന്തായാലും കമൻറ്റിൽ ചോദിക്കും എവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചതെന്നുള്ളത്. മൂന്നോ നാലോ റിയാൽ അങ്ങനെയായിട്ടേ ഉള്ളൂ. കുറേ മുന്നേ വാങ്ങിച്ചേട്ടാ, ഒരു സെറ്റായിട്ടല്ല കിട്ടുക. അപ്പം അന്നേരം കുറച്ച് യൂസ് ചെയ്ത് പിന്നെ ഞാനിത് മാറ്റി വെച്ചേനു. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ചോക്ക് കൊണ്ടോ വൈറ്റ്നർ കൊണ്ടോ അങ്ങനെ എഴുതി കൊടുക്കുക. ചോക്ക് കൊണ്ടാകുമ്പോൾ നമുക്കത് മാറ്റിയിട്ട് വീണ്ടും വേറെ എന്തെങ്കിലും ഇട്ട് വെക്കുമ്പോൾ അങ്ങനെ എഴുതാം. വൈറ്റ്നർ ആകുമ്പോൾ അത് പറ്റില്ല. അപ്പോൾ ഈ ഒരു കബോർഡിൻ്റെ ഈ ഒരു ഭാഗം മാത്രമേ ഞാൻ ക്ലീൻ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങേ സൈഡ് വലിയ കുഴപ്പമില്ല, എന്നാലും അത് വേറൊരു ദിവസത്തേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിന. പിന്നെ ഇന്ന് സാധാരണയിലും സാധാരണ വെള്ളിയാഴ്ച നമ്മൾ എന്തെങ്കിലും ബ്രെഡ് ഓംലെറ്റ് ഇല്ലെങ്കിൽ പുട്ട് പഴം അങ്ങനെയുള്ള ഉപ്മാവ് അങ്ങനെയുള്ള ഈസി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കല്. ഇന്നിപ്പം ഇഡ്ഡലി ഉണ്ടാക്കുന്നത്, മിഞ്ഞാന്ന് അരി സോക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അത് ഇന്നലെ അരച്ച് വെച്ചുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇഡ്ഡലി. അപ്പോൾ ഇഡ്ഡലി മാവ് നല്ല അടിപൊളിയായി പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിതിൽ ഈസ്റ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർക്കില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ കുറച്ച് നേരത്തെ അരച്ച് വെച്ചാൽ നല്ലോണം പൊങ്ങി വന്നോളും. പിന്നെ ഓവൻ്റെ ഉള്ളിൽ വെക്കും, അതല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒരു വലിയൊരു ബൗളിലാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കും. അങ്ങനെയല്ല ചെയ്യൽ.
ഇതിപ്പോൾ ഞാൻ ഓവനിൽ വെച്ചിരുന്നു കേട്ടോ. ഓവൻ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് എടുത്തു വെക്കും. ഈ ഇഡ്ഡലി ഞാൻ ഇവിടെ ഇഡ്ഡലി റൈസ് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു റൈസ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. അത് ലുലു നാട്ടാ വാങ്ങിയത്, ലുലുവിൻ്റെ തന്നെ റൈസാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ആ പച്ചരി വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇഡ്ഡലി ആക്കല്. ഇത് പിന്നെ ഒന്ന് വാങ്ങിച്ചു നോക്കിയതാണ്. ഈ ഒരു ഇഡ്ഡലിൻ്റെ ചെമ്പ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടാ, കുറേ മുന്നേ കൊണ്ടുവന്ന. ഇതിൽ അറ്റ് എ ടൈം ഒരു 20 എണ്ണം ഉണ്ടാക്കാം. അപ്പം ഇന്നിപ്പോൾ ഇതാ ഈ ഒരു ബാച്ച് തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. കാര്യം കുട്ടികൾ രാവിലെ ആയതുകൊണ്ടും പിന്നെ അവർ 2-3 അത്രയേ കഴിക്കുള്ളൂ. അപ്പം അതവിടെ റെഡിയാക്കി വെച്ചിന്. ഇനിയിപ്പം ചട്നി ആട്ടാ ഉണ്ടാക്കുന്നത്. ഇവിടെ ഇഡ്ഡലിൻ്റെ കൂടെ കുട്ടികൾക്ക് സാമ്പാർ നല്ല ഇഷ്ടമാണ്. ഇന്നിപ്പം എല്ലാ വെജീസും കട്ട് ചെയ്യലും അതിനൊന്നും നേരെയില്ല. ഞാൻ പറഞ്ഞില്ല ഇന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ ചട്നി ആകുമ്പോൾ പിന്നെ വേഗം ആവുമല്ലോ. അപ്പോൾ ഇതാ ഇഡ്ഡലി റെഡി ആയിനെ. നല്ല അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലിയാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ. ഞാനിത് തലേ ദിവസം മരുവിന് ശേഷം ആട്ടോ ഈ അരി അരച്ച് വെച്ചിന്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കൂടെ കാപ്പിയാണ് എടുക്കുന്നത്. വെല്ലം ഇട്ടിട്ടാണ് കാപ്പി നമ്മൾ എപ്പോൾ ആക്കല്. നമ്മളെ നാടൻ കാപ്പി ഉണ്ടല്ലോ അത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഭാഗവും കൂടെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. കിച്ചൺ മൊത്തത്തിലൊന്നും നമുക്ക് ഒരു ദിവസം കൊണ്ട് ക്ലീനാക്കാനൊന്നും പറ്റില്ല. കാര്യം നമ്മൾ അതിൻ്റെ ഇടയിൽ കുക്കിങ്ങും എല്ലാം ചെയ്യുന്നതല്ല, വീട്ടിലെ വേറെ കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഓരോ ഭാഗം ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ക്ലീൻ ചെയ്തെടുക്കല കേട്ടോ. അതാകുമ്പോൾ നമുക്കും ഒരു സ്ട്രെസ് ഉണ്ടാവില്ല, ഓരോ ഭാഗമായിട്ട് അങ്ങനെ ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇവിടെ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ലോണം പൊടിയുണ്ടേനു. വെക്കേഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനിവിടെ ക്ലീനാക്കിയിട്ടില്ല കേട്ടാ. പിന്നെ ഉൾഭാഗമെല്ലാം നമ്മൾ കൗണ്ടർ ടോപ്പെല്ലാം ക്ലീനാക്കുമ്പോൾ ആ ഒരു ടൈമിൽ തന്നെ അങ്ങനെ അങ്ങ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടക്കലുണ്ട്. അതുകൊണ്ട് അങ്ങനെ കാര്യമായിട്ട് പൊടിയൊന്നും ഇല്ലേനു, ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ചാൽ തന്നെ അതങ്ങ് ക്ലീനാകുന്നുണ്ട്. പക്ഷെ മേലെ അത്യാവശ്യം നല്ലോണം പൊടിയുണ്ടേനു. അപ്പോൾ അതെല്ലാം ക്ലീനാക്കി ഇതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇന്നിപ്പം ആ രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ ക്ലീനാക്കുന്നുള്ളൂ. ഇനിയിപ്പം ചോറിൻ്റെ പരിപാടികൾ നോക്കുന്ന, പിന്നെ ഇന്ന് വ്ളോഗ് എടുക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട് ടൈം കുറച്ച് വേണമല്ലോ.
അപ്പം ഞാനിത് രാവിലെ എടുത്ത് പുറത്ത് വെച്ചിനേനു അതിൻ്റെ ഐസറിലൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് മാറി വന്നേരം ഞാൻ കുറച്ച് വെള്ളമൊഴിച്ചിട്ടൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ലുലുന്ന് വാങ്ങിയതാ, എല്ലോടുകൂടിയുള്ള ബീഫാട്ടാ. പിന്നെ കുറച്ച് ബ്രോക്കോളിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്, അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഇത് കളയണ്ട കേട്ടോ, ഇത് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എല്ലാം യൂസ് ചെയ്യാം. നമ്മൾ ക്യാരറ്റെല്ലാം ഇട്ട് കൊടുക്കൂലേ, അപ്പോൾ ആ ഒരു ടൈമിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് കളയലില്ല, അതൊന്നും അല്ല. പിന്നെ ഇത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല, അതിൽ കുറച്ച് ഞാനിതാ ഇതുപോലെ എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കൂലേ, അതുപോലെ ഒന്ന് പാനിൽ തന്നെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനത് കട്ട് ചെയ്തിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂട്ടിയിട്ട് അങ്ങനെ ഇട്ട് വെക്കുന്ന. അപ്പം നാളെ മദ്രസയിൽ എക്സാം ആട്ടോ. അപ്പം ദുവാനെ ആയിഷ എന്തെല്ലോ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ആഹിൽ ഇവിടെ ഫാത്തിമാൻ്റെ കൂടെയുണ്ട്. മാതാപിതാക്കളെ സ്നേഹിക്കണം. നല്ലല്ല, ശരിയോ തെറ്റോ? ഓക്കെ. നമ്പർ 2, ഇടതുകൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരോടും സലാം പറയണം. ശരിയാണോ തെറ്റാണോ? ഇതിപ്പോൾ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രോക്കോളി ഉണ്ടല്ലോ അതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം പാനിലിട്ടിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. ഗ്രില്ല് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഒലിവ് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഇതാ ഞാൻ ഇറച്ചിയും കൂടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കിപ്പം ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഗരം മസാലപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിന്. പിന്നെ മല്ലിപ്പൊടി കുറച്ച് കൂടുതലിടുന്നുണ്ട് കേട്ടോ. മുളക് പൊടി അത്ര വേണ്ട, നമ്മളെന്തായാലും പച്ചമുളക് യൂസ് ചെയ്യുന്നുണ്ട് ചോറ് വെക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിനേനോ. ഇറച്ചിച്ചോറിൽ ഇറച്ചി നല്ലോണം വെന്ത് കിട്ടണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് അവിടെ നിന്നാകുന്ന ടൈമിൽ ഞാനിതാ സ്റ്റീം ചെയ്തെടുത്ത ബ്രോക്കോളി ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. കുറച്ച് ഒലിവ് ഓയിൽ ഒന്നാക്കി കൊടുത്തിനെ, അതിന് ശേഷം കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇത് കുറേ നേരം ഒന്നും വെക്കുന്നില്ല കേട്ടോ, കുറച്ച് നേരം വെക്കുന്നുള്ളൂ. ഇതിങ്ങനെ പാനിൽ ഇട്ട സമയത്താണ് ഓർമ്മ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒന്നുമില്ലെങ്കിൽ ഓവനിൽ ഇല്ലെങ്കിൽ എയർ ഫ്രയറിൽ ഒന്ന് റെഡിയാക്കിയാൽ മതിയേനു, പെട്ടെന്ന് എന്നോട് മറന്നുപോയി. അപ്പോൾ ഇറച്ചി അവിടെ റെഡിയായിന്. പിന്നെ ഇതാ ഞാൻ ചോറ് വെക്കാനുള്ള പരിപാടികൾ നോക്കുന്ന. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഓയിലും പിന്നെ നെയ്യെല്ലാം ഒഴിക്കുന്നവരാണ്, അതെല്ലാം ഒഴിച്ചു കൊടുക്കുക. എൻ്റെ അതിലേക്ക് സ്പൈസസ് ഉണ്ടല്ലോ, ഗ്രാമ്പു പട്ടായലൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഉള്ളി, ഉള്ളിയൊന്നും കുറേ വേണ്ട കേട്ടോ, എന്നാലും ഉള്ളി തക്കാളി പച്ചമുളക് ഞാൻ പറഞ്ഞല്ലോ ഇതിലിടുന്നുണ്ട്, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതെല്ലാം ഇട്ട് ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്കും ഞാൻ ചേർക്കുന്നുണ്ട്. ഇറച്ചിയിൽ ഓൾറെഡി ഇട്ടുക എന്നാലും. പിന്നെ പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരുപാട് വേണ്ട, ഇറച്ചിയിൽ ഇട്ടിനല്ലോ. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ഇറച്ചി ഉണ്ടല്ലോ അത് ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തോടു കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്ന് മെഷർ ചെയ്യുന്ന നല്ല കേട്ടോ, കാര്യം നമ്മൾ ഇതിലേക്ക് തന്നെ ചോറിന് വേണ്ട വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള അളവിലാട്ടോ ഞാൻ വെള്ളം ആഡ് ചെയ്യുന്നത്. അങ്ങനെ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് പിന്നെ ചോറും വെച്ചിട്ട് ഇതാ ഞാൻ
പിന്നെ എൻ്റെ കുളി നിസ്കാരം പരിപാടികളെല്ലാം ആയിട്ട് പോവുക ചെയ്തിന്. അപ്പം അതിൻ്റെ ഇടയിൽ കുട്ടികൾ അവരെ കബോർഡും കാര്യങ്ങളെല്ലാം ഒന്ന് മടക്കി വെക്കലും കാര്യങ്ങളെല്ലാം ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഇടാത്ത ഡ്രസ്സെല്ലാം മാറ്റി വെക്ക്, ഇവിടെ ചാരിറ്റി ബോക്സ് ഉണ്ടല്ലോ, ഓരോ ഏരിയയിലായിട്ട് അവർ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഡ്രസ്സേ ഇടാൻ പാടില്ല കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം മടക്കിയിട്ട് നമുക്ക് കൊണ്ടേ ഇടാന്ന് പറഞ്ഞിട്ട് അതെല്ലാം ഈ വീക്കെൻഡിൽ ഇതുപോലെ ടൈം കിട്ടുമ്പോൾ ചെയ്യൽ. അപ്പം അവർ അങ്ങനെ യൂസ് ചെയ്യാത്ത ഡ്രസ്സെല്ലാം മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ടൈമിൽ ഇതാ ചോറ് റെഡിയായോ എന്ന് നോക്കുന്ന, ഞാൻ സിമ്മിൽ വെച്ചിട്ടേനു കേട്ടോ പോയിന്. അപ്പം ഇതാ ചോറ് റെഡിയായിന്, നല്ല അടിപൊളി റൈസാട്ടാ. പിന്നെ ഇതിൽ ഞാൻ മല്ലിയിലയും പൊതിനയിലയും കൂടെ ഇട്ടിനു, ഇത് പറയാൻ വിട്ടുപോയതാ, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിനു, അതൊന്നും നിർബന്ധമില്ല കേട്ടോ, മല്ലിയിലയും പൊതിനയിലയും എല്ലാം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ, നല്ല ഫ്ലേവർ കിട്ടും. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഗാർലിക് സോസും കൂടെ ആക്കിയിനേനു. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇറച്ചിച്ചോറിൻ്റെ കൂടെയും ഈ മജ്ബൂസിൻ്റെ കൂടെയും എല്ലാം ഗാർലിക് സോസ്. ഇന്ന് അത്യാവശ്യം നല്ല കാറ്റും മഴക്കാറുണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മളെ ഖത്തറിൽ അങ്ങനെയാണല്ലോ. അപ്പം ഇത് അതിൻ്റെ ഇടയിൽ ആഹിലിന് മാംഗോ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു മാംഗോ പൾപ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടേനു. ഇതിൽ ആക്കിയാൽ നല്ല ചേട്ടാ. പിന്നെ പാലൊഴിച്ചിട്ടാക്കുക, വെള്ളം ഒഴിക്കുക. ഇവിടെ ആഹിലിന് പാല് പറ്റൂല, പാല് അലർജിയാണ്, എനിക്ക് എക്സിമ ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ സാദാ വെള്ളത്തിൽ തന്നെയാണ് റെഡിയാക്കുന്നത്. മധുരം കുറച്ച് കുറവുള്ള പോലെ തോന്നി, അങ്ങനെ അതും കൂടി ഇട്ടിട്ട് ഞാനിതാ റെഡിയാക്കിന്. പിന്നെ അധികവും ജ്യൂസെല്ലാം ആക്കുമ്പോൾ ഈ ഒരു ഗ്ലാസ് തന്നെയാണ് കേട്ടോ കൊടുക്കൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലിങ്ങനെ പിടിച്ചിട്ട് കുടിക്കാൻ. നമ്മൾ സാധാരണ ചെറിയ മക്കൾ ഗ്ലാസ് പൊട്ടിക്കുന്നു വന്നിട്ട് ഇങ്ങനത്തെ എല്ലാം ഒന്നും കൊടുക്കൂലല്ലോ. അപ്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, എന്നിട്ട് ഇതിൽ തന്നെ കൊടുത്തോക്ക്, അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇനിയിപ്പോൾ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം. കുട്ടികൾക്ക് ഉച്ചക്കുള്ള ആ ഒരു ഇറച്ചിച്ചോറിൻ്റെ ബാക്കി തന്നെ ഉണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇന്ന് ഒരു സ്റ്റഫ്ഡ് പൊറോട്ട അല്ലെങ്കിൽ പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തി എന്ന് പറയാം, അതാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ആലു പൊറോട്ടയെല്ലാം ഉണ്ടാക്കൂലേ, അതുപോലെ കാരമലൈസ് ചെയ്തിട്ടുള്ള ഉള്ളി സ്റ്റഫ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ചപ്പാത്തി കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി ഞാനൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും, മെല്ലെ ആ ഒരു സിമ്മിലല്ല, കുറച്ച് മീഡിയം ടു ലോയിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാണ്ട് ആ ഉള്ളി ഇങ്ങനെ കാരമലൈസ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്, പിന്നെ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ കുറച്ചധികം നേരം വെച്ചിട്ട് കാരമലൈസ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഈ ഒരു ടൈമിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പം ഇട്ടിട്ടില്ല, ഉള്ളി റെഡിയാക്കിയെടുത്തിന്. ഇനി ചപ്പാത്തിയിലേക്ക് സ്റ്റഫ് ചെയ്ത് അതൊന്ന് റെഡിയാക്കിയെടുക്കുന്നുണ്ട്.
ഇത് ശരിക്കും നമുക്ക് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ കറി വെക്കാനെല്ലാം മടിയല്ലുള്ള സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റാട്ടാ. ഇന്നിപ്പോൾ ഇറച്ചി ചോറിലായതുകൊണ്ട് തന്നെ രാത്രിക്കേക്ക് മെനക്കെട്ട് കറിയെല്ലാം വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതുണ്ടാക്കാന്ന്. ഇതാവുമ്പം ഇതിൻ്റെ കൂടെ തൈര്, ഒരു പച്ചമുളക്, ഒരു ഉള്ളീൻ്റെ പീസെല്ലാം ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അതുപോലെ പരത്തിയെടുത്തിന് ഇനി കുറച്ച് ബട്ടറോ നെയ്യോ എല്ലാം ഒന്ന് ആക്കി കൊടുത്ത് അങ്ങനെ റെഡിയാക്കിയെടുക്കാം. പിന്നെ പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് ഫില്ല് ചെയ്യണ്ട കേട്ടോ. നമ്മളിങ്ങനെ പരത്തിയെടുക്കുമ്പോൾ സൈഡിൽ കൂടെയെല്ലാം അതിൻ്റെ ആ ഒരു ലിക്വിഡ് ഇങ്ങനെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ അതിന് പാകത്തിനായിട്ടാണ് ഫില്ല് ചെയ്തിന്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ തൈരും പിന്നെ ഒരു പച്ചമുളകും എടുക്കുന്നത്. അപ്പോൾ രാത്രി തൈര് കൂട്ടരുത് എന്നെല്ലാം പറയുന്ന കേട്ടിന് അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ തൈര് തന്നെ എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തൈരാണ് ടേസ്റ്റ്, വലിയ കുഴപ്പമില്ല കൂട്ടിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്. ഇനിയിപ്പോൾ രാത്രി അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കി നോക്കിയാലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ് വിശേഷങ്ങൾ. ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. ടേക്ക് കെയർ, ബൈ ബൈ.